നമസ്കാരം. ചേർത്തല ടെക്നീഷ്യ സോഫ്റ്റ്വെയർ ടെക്നോളജീസ് വികസിപ്പിച്ചെടുത്ത വികൺസോൾ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക വീഡിയോസ് കോൺഫറൻസ് പ്ലാറ്റ്ഫോമാകുമ്പോൾ കേരളവും അംഗീകരിക്കുന്നത് ആലപ്പുഴയിലെ മിടുക്കിനെ. വികൺസോൾ വാങ്ങുന്നതിന് 5 വർഷത്തേക്ക് കരാറുണ്ടാക്കാനുള്ള തീരുമാനത്തിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയത് ഇന്നലെയാണ്. കേന്ദ്ര സർക്കാർ നടത്തിയ ഇന്നൊവേഷൻ ചലഞ്ചിലൂടെ ഇന്ത്യയുടെ ഔദ്യോഗിക വീഡിയോ കോൺഫറൻസിംഗ് ടൂളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടെക്ജൻഷ്യ വികസിപ്പിച്ചെടുത്ത വികൺസോളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ സംഘടിപ്പിച്ച ടെക്നോളജി ചലഞ്ചിൽ പങ്കെടുത്ത 2000 കമ്പനികളെ പിന്തള്ളിയാണ് ഇവർ നേട്ടം കൈവരിച്ചത്. ആലപ്പുഴ സ്വദേശിയെ ജോയ് സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള ചേർത്തല ഇൻഫോ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ടെക്ജൻസിയെ വിജയിച്ചപ്പോൾ എല്ലാവരും ആദ്യമൊന്ന് ഞെട്ടി എന്നതാണ് സത്യം. ഇപ്പോഴിതാ സ്വന്തം സംസ്ഥാനവും അംഗീകരിക്കുന്നു. മറ്റ് സോഫ്റ്റ്വെയറുകളിൽ നിന്ന് വി കൺസോളിനെ വ്യത്യസ്തമാക്കുന്നത് സുരക്ഷയാണ്. ചർച്ച മോഡറേറ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല പങ്കെടുക്കുന്ന എല്ലാവർക്കും പാസ്വേഡ് ഉപയോഗിച്ച് മീറ്റിംഗിൽ കയറാം. സൈനിക ആവശ്യങ്ങൾക്ക് വരെ ഇത് ഉപയോഗിക്കാം. ദൃശ്യ ഗുണമേന്മയാണ് ഏറ്റവും മികച്ച വലിയ സവിശേഷത. HD ക്വാളിറ്റി വരെ ലഭിക്കും. ഒരാൾ കയറിയാലും 50 പേർ കയറുമായാലും ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവുമില്ല. 100-ലധികം പേർക്ക് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാം. 300-ലധികം പേർക്ക് കാണുകയും ചെയ്യാം. 10,000 user ID വരെ ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷൻ്റെ വില 43 കോടി രൂപയാണ്. എന്നാൽ സൗജന്യമായാണ് ടെക്ജൻഷ്യ സോഫ്റ്റ്വെയർ കേരള സർക്കാരിന് നൽകുന്നത്. പകരം ടെക്ജൻഷ്യ പ്രവർത്തിക്കുന്ന ചേർത്തല കൊച്ചി IT പാർക്കുകളിൽ 15,000 ചതുരശ്ര അടി സ്ഥലത്തെ വാടക സർക്കാർ വഹിക്കും. ഏകദേശം 79 ലക്ഷം രൂപയാണ് വാടക ഇനത്തിൽ സർക്കാരിന് പ്രതിപക്ഷം ചിലവാക്കുക. ആപ്ലിക്കേഷൻ പരിപാലനവും ഡേറ്റാ സംരക്ഷണവും IT മിഷൻ്റെ ചുമതലയാണ്. കേരള ഹൈക്കോടതി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ഭാബ അറ്റോമിക് റിസർച്ച് സെൻറ്റർ, ഇന്ത്യൻ പ്ലാസ്മ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യൻ നേവി, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്വന്തം സംസ്ഥാനത്തെ ഓഫീസുകളിൽ വി കൺസോൾ ഉപയോഗിക്കുമെന്നതിൽ സന്തോഷമെന്ന് ടെക്ജൻഷ്യ CEO ജോയ് സെബാസ്റ്റ്യൻ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ആപ്ലിക്കേഷൻ എത്തിക്കുകയാണ് ലക്ഷ്യം. ബംഗാൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സൂം ആപ്പിനേക്കാൾ മികച്ചതാണ് വി കൺസോൾ എന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര അംഗീകാരം വന്നതോടെ ടെക്ജൻഷ്യ സാരഥി ജോയ് സെബാസ്റ്റ്യൻ സോഷ്യൽ മീഡിയയിലും താരമായി മാറിയിരിക്കുന്നു. ആരെയും അമ്പരപ്പിക്കുന്ന അതിജീവനത്തിൻ്റെ കഥ കൂടിയാണ് അദ്ദേഹത്തിൻ്റേത്. ചേർത്തലയിൽ ഒരു IT കമ്പനി ജോയ് തുടങ്ങിയപ്പോൾ നെറ്റിച്ചൊളിച്ചവർ ഏറെയുണ്ടായിരുന്നു. പക്ഷേ കഠിനാധ്വാനത്തിലൂടെ ഏവരെയും അമ്പരപ്പിച്ചു കളഞ്ഞു ജോയ്. ആലപ്പുഴയിലെ പാതിരാപ്പള്ളിയിൽ ചെട്ടിക്കാട് എന്ന ഗ്രാമത്തിലാണ് ജോയ് സെബാസ്റ്റ്യൻ്റെ വീട്. മത്സ്യത്തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും ഗ്രാമമാണ് ചെട്ടിക്കാട്. വറുതിയുടെ കരയിലായിരുന്നു ജോയിയുടെ ബാല്യം. സർക്കാർ സ്കൂളുകളിൽ നിന്ന് പഠിച്ചു വളർന്ന ജോയിയുടെ ചിന്തകളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൻ്റെ സാധ്യതകൾ ആവേശം കൊള്ളിക്കുമ്പോൾ കമ്പ്യൂട്ടർ വ്യാപകമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തീരത്ത് നിന്ന് ജോയി TKM എഞ്ചിനീയറിംഗ് കോളേജ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ പഠിക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അത്ര ബോധ്യമല്ലായിരുന്നുവെങ്കിലും ചെട്ടിക്കാട് ഗ്രാമത്തിൻ്റെ പ്രതീക്ഷകളും വാനോളമായിരുന്നു. MCA പഠിക്കുന്ന കാലത്ത് ഹോസ്റ്റലിലെ 12 സുഹൃത്തുക്കൾ ചേർന്ന് പഠിക്കാനായി പിരിവിട്ട് 2 കമ്പ്യൂട്ടറുകൾ വാങ്ങി. സാമ്പത്തിക പ്രയാസമുള്ളതിനാൽ ജോയിയോട് അവർ പിരിവ് ചോദിച്ചതുപോലുമില്ല. പിരിവ് നൽകിയില്ലെങ്കിലും സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി കൂടുതൽ സമയവും കമ്പ്യൂട്ടർ ഉപയോഗിച്ചത് ജോയി തന്നെയായിരുന്നു. കോഴ്സ് കഴിഞ്ഞ് ജോയി വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് കൂട്ടുകാർ ആ കമ്പ്യൂട്ടറുകൾ ജോയിയുടെ വീട്ടിലെത്തിച്ച് പറഞ്ഞു, നിനക്കൊരു ജോലി കിട്ടുന്നവരെ ഈ കമ്പ്യൂട്ടറിൽ നിന്ന് വരുമാനമുണ്ടാക്കണം, ഇതുകൊണ്ട് ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ തുടങ്ങണം. വീട്ടിലെ സ്ഥിതി മനസ്സിലാക്കി കൂട്ടുകാർ നൽകിയ കമ്പ്യൂട്ടറായിരുന്നു ജോയിയുടെ ജീവിതത്തിലെ ആദ്യ നിക്ഷേപവും ആദ്യ സംരംഭവും. ഇതിനിടെ PSC പരീക്ഷ എഴുതി കോടതിയിൽ LD ക്ലർക്കായി ജോലി ലഭിച്ചെങ്കിലും ജോയിയുടെ ലക്ഷ്യം IT മാത്രമായിരുന്നു. IT രംഗത്ത് ആദ്യഘട്ടത്തിൽ പല പരീക്ഷകളിലും ജയിച്ചെങ്കിലും അഭിമുഖത്തിനെത്തിയപ്പോൾ പരാജയപ്പെട്ടു. ഇംഗ്ലീഷ് തന്നെയായിരുന്നു പ്രശ്നം. എന്നാൽ അതിനെല്ലാം നിശ്ചയദാർഢ്യം കൊണ്ട് കീഴടക്കി. ആ പാഠത്തിൽ നിന്ന് വിദ്യാഭ്യാസ യോഗ്യതയല്ല, കഴിവാണ് മുഖ്യമെന്ന് ജോയ് പറയുന്നു. ആദ്യമൊക്കെ കമ്പനിയിൽ ജോലിക്ക് ആളെ കിട്ടാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു. വൻ നഗരമല്ലാത്ത ചേർത്തലയിലേക്ക് വരാൻ ആളുകൾക്ക് മടിയായിരുന്നു. വരുന്നവരിലധികവും നാട്ടിൻപുറത്തുകാർ. അവരെ ജോലിക്കെടുത്തു, കഴിവ് മാത്രമാണ് നോക്കിയത്. അങ്ങനെ അതൊരു തനി നാടൻ IT കമ്പനിയായി മാറി. എഞ്ചിനീയറിംഗ് പഠിക്കാത്ത പലരും ഇന്ന് ഈ കമ്പനിയിലെ വിലയേറിയ എഞ്ചിനീയർമാരാണ്.